ഇന്ന് രാത്രി തിരുത്തി എഴുതും കേട്ടോ. కానీ ఈ రోజు రాత్రి తిరిగి రాయబోతుంది. ఆమేన్ പറഞ്ഞു. ఆమేన్ చెప్పండి കേട്ടോ. దైవం നിങ്ങളെ ఉపయోగింക്കാൻ പോവാ. దేవుడు నిన్ను వాడుకోబోతున్నాడు. ദൈവം നിന്നെ പ്രവാചകനായി കാണുന്നു. దేవుడు నిన్ను ప్రవక్తగా చూస్తున్నాడు. പ്രവാചകന്മാരുടെ ഗണത്തിൽ നിന്റെ പേര് ഞാൻ എഴുതി വെച്ച് കാണുന്നു. ప్రవక్తగా నీ పేరు రాయబోతున్నాను అంటున్నాడు. ദൈവം നിന്നെ ലോകം അറിയപ്പെടുന്നവനാക്കി മാറ്റാൻ പോകുന്നു. దేవుడు లోకము గుర్తించే విధంగా నిన్ను റെസ്റ്റ് ഇല്ലാതെ നീ സഞ്ചരിക്കാൻ പോകുകയാ. విశ్రామము లేకుండా నువ్వు ప్రయాణం അസാധാരണമായ അഭിഷേകം നീ ചുമക്കാൻ പോകുന്നു. అసాధారణమైన అభిషేకం నువ్వు ഇന്ന് രാത്രി മുതൽ നിന്റെ മേൽ പുതിയൊരു പുതപ്പ്. ఈ రోజు రాత్రి ఒక నూతనమైనటువంటి అభిషేకం అనే దుప్పటి. എന്നോട് ദൈവം ഇങ്ങനെ പറയുന്നു. ప్రభు నాతో ఈ విధంగా കഴിഞ്ഞ 2 మాసമായിട്ട് గడిచిన 2 నెలల నుండి ഒരു സ്ത്രീ പ്രസവവേദനപ്പെടുന്നത് പോലെ ఒక స్త్రీ ప్రసవ వేదన పడిన విధంగా നിന്റെ ഉള്ളിൽ ഭയങ്കരമായി വേദനപ്പെടുക. నీ లోపల అలాగు వేదన పడుచున్నావు. നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴെല്ലാം നീ അങ്ങ് സമ്മർദ്ദപ്പെടുക. నువ్వు ప్రార్థన చేసే ప్రతి క్షణము కూడా అలా వేదన. എനിക്കറിയത്തില്ല അന്ന് രാത്രിത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ఈ రోజు రాత్రి అది తొలగిపోబోతుంది. നിന്റെ മേൽ പുതിയൊരു അഭിഷേകത്തെ തുറക്കുന്ന ఒక నూతనమైన అభిషేకమును కలుగజేయు. ഓ ഇന്ന് രാത്രി അത് വീഴുക നിന്റെ മേൽ. നിന്റെ മേൽ ഒരു പ്രവാചകന്റെ പുതപ്പിനെ ఒక ప్రవక్త ఒక దుప్పటి ഇന്ന് രാത്രി ദൈവം കൈമാറുക. దేవుని చేతికి ఇవ్వబోతున్నాడు. yes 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 బిగ్గరగా చప్పట్లు కొట్టు చప్పట్లు కొట్టు చప్పట్లు కొట్టు దేవునికి స్తోత్రం చెప్పండి. ശക്തിയോടെ బిగ్గరగా yes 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 yes